ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ഷെവർലെറ്റിൻ്റെ എൻജോയ് ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ, അതായത് ഇത് ബാക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ സൈഡിലായിട്ട് നല്ല സൗണ്ടാണ് കട്ടറി പോകുമ്പോൾ കട്ട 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 കട്ടാന്ന് ലെഫ്റ്റ് സൈഡിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് ചെറിയ കട്ടറി പോയാലും കട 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 ഇങ്ങനെയുള്ള ഒരു സൗണ്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഹമ്പ് കയറിയിട്ട് ഇറങ്ങുമ്പോൾ കട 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 എന്നുള്ള ഒരു സൗണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കട്ടറിൽ ചെറുതായിട്ട് പോയാലും സൗണ്ട് നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയ സമയത്ത് നമുക്ക് ഷോക്കിൻ്റെ ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിലെ ഷോക്ക് ഒന്ന് അയച്ചെടുക്കും. കട്ടറിൽ പോകുമ്പോൾ കടകട സൗണ്ടും കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിൽ ഷോക്ക് അയച്ചെടുക്കാനായിട്ട് ഒരു ബോൾട്ട് ഇതാണ് വരുന്നത്, ഇത് നട്ടാണ് വരുന്നത്. ഓക്കെ, ഒരു നട്ട് ഇതിൻ്റെ അടിയിലായിട്ടാണ് ഒരു നട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ വേറെ നട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് നട്ടും നമുക്ക് അഴിച്ചെടുത്തു കഴിഞ്ഞാൽ ഷോക്ക് നമുക്ക് ഈസി ആയിട്ട് പുറത്തെടുക്കാനായിട്ട് സാധിക്കും. അതിന് മുമ്പായിട്ട് ചെറുതായിട്ട് ജാക്ക് ഒന്ന് ലോഡ് ചെയ്തിട്ട് ഈ ഷോക്ക് നമുക്ക് അഴിച്ചെടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടുത്തെ നട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ നട്ട് വരുന്നത് 18-ൻ്റെ നട്ടും വിത്ത് വാഷറുമാണ് വരുന്നത്. ഈ ഭാഗത്തു നിന്നാണ് അഴിച്ചെടുത്തത്. ഇത് ലൂസാണ്. അപ്പോൾ ഇനി നമുക്ക് താഴത്തെ കൂടെ താഴെ വരുന്നത് 21-ൻ്റെ ബോൾട്ടാണ് താഴെ വരുന്നത്. ആ 21-ൻ്റെ ബോൾട്ടൂടെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് ഫ്രീ ആയിട്ട് തന്നെ വെളിയിലോട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ പഴയ ഷോക്ക് അഴിച്ചത്. ഈ ഷോക്കിന് ഈ ഭാഗത്തായിട്ട് ടക്ക് ടക്ക് എന്നുള്ളത് സൗണ്ട് നല്ലപോലെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങി മോൺട്രോയുടെ പുതിയ ഷോക്കാണ്. ഇതിൻ്റെ ആക്ഷൻ എങ്ങനെയുണ്ടെന്ന് രണ്ടിൻ്റെയും നോക്കാം. നമ്മൾ പ്രസ് ചെയ്തിട്ട് വിടുന്ന സമയത്ത് നമ്മുടെ പുതിയ ഷോക്ക് കറക്റ്റായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. പഴയ ഷോക്ക് സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, പുതിയ ഷോക്ക് കറക്റ്റായിട്ട് തന്നെ മേളോട്ട് കയറി വരുന്നുണ്ട്. പഴയ ഷോക്ക് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിൻ്റെ പുതിയ ഷോക്ക് മാറേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്കിത് ഫിറ്റ് ചെയ്യാം. എന്നത് 21-ൻ്റെ ബോൾട്ട് നട്ടാണ്. ഇതാണ് താഴെ വരുന്ന ബോൾട്ട് നട്ട് വരുന്നത്. അപ്പോൾ ഓടിച്ചു നോക്കി വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് റിയർ ലെഫ്റ്റിൽ നിന്ന് കട്ടറി പോകുമ്പോൾ കടകട എന്നുള്ളൊരു സൗണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഷോക്ക് മാറി ഷോക്കിൻ്റെ ആക്ഷൻ നമ്മൾ കാണിച്ചാണ്. നല്ല അതായത് വെറും ഫ്രീ ആയിട്ടാണ് ഷോക്ക് കറക്റ്റായിട്ട് മേളോട്ട് വരുന്നതില്ല. അതായത് ഷോക്കിനെ അബ്സോർബ് ചെയ്യുന്നില്ല. ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഷോക്കിനെ കട്ടറിൽ വീഴുമ്പോൾ ഉള്ള ഷോക്കിനെ ഈ ഷോക്ക് അബ്സോർബ് ചെയ്യാതെ ബോഡിയിലോട്ട് സൗണ്ട് കൊടുക്കണം. അതാണ് ഈ സൗണ്ട് കേട്ടുകൊണ്ടിരുന്നത്, കടകടാന്നുള്ള സൗണ്ട് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു കംപ്ലയിൻറ്റ്. നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മാത്രമേ ഷോക്ക് മാറിയിട്ടുള്ളൂ. ഇപ്പോൾ വേറെ കംപ്ലയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഇത് ഷെവർലെറ്റിൻ്റെ എൻജോയ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. റിയറിലെ സൗണ്ട് കടകട സൗണ്ട്, ഷോക്കിൽ നിന്ന് വന്ന സൗണ്ട് നമുക്ക് ഷോക്ക് മാറുന്നതും വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.